ഒരു സ്ത്രീ എന്തുകൊണ്ട് വിവാഹ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി? അവൾ തൻ്റെയും ഒരുമ്പെട്ടോളുമാണ്. ഒറ്റപ്പെട്ട് നിൽക്കുന്ന എല്ലാ സ്ത്രീകൾക്കും മനസ്സിലാവും സ്ത്രീ തന്നെയാണ് സ്ത്രീയുടെ മുഖ്യ ശത്രു എന്നത്. വിവാഹമോചിതരായ സ്ത്രീകളൊക്കെ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും, സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും എന്നൊക്കെ ഉള്ളൊരു ധാരണയാണ്. ഞാൻ ഒരു സൈക്കോളജിസ്റ്റാണ്, ഒരു ഡിവോഴ്സിയാണ്. 5 വർഷത്തിന് മുമ്പാണ് ഞാൻ ഡിവോഴ്സ്ഡ് ആവുന്നത്. എൻ്റെ മകളുമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കാനാണ് തീരുമാനിച്ചത്. ഡിവോഴ്സ് ആണെന്ന് ഉറപ്പിച്ചതിന് ശേഷം ഞങ്ങൾ നാടും വീടുമൊക്കെ വിട്ട് ട്രിവാൻഡ്രത്തോട്ട് മാറുക ചെയ്തത്. ഇവിടെ വന്നതിന് ശേഷം ഞാനൊരു താമസ സ്ഥലം, കാരണം സേഫായിട്ടൊരു താമസ സ്ഥലം കണ്ടെത്തുന്നതിനായിട്ട് ഞാനൊരു ഫ്ലാറ്റിൽ ചെന്ന് സംസാരിച്ചപ്പോൾ അവിടുത്തെ സ്ത്രീകൾ എന്നോടത്ത് പറഞ്ഞൊരു കാര്യം, ഒന്ന്, ഞാൻ സിംഗിളായതുകൊണ്ട് പുരുഷന്മാർ ഫ്ലാറ്റിൽ വരാൻ പാടില്ല, 6 മണി കഴിഞ്ഞ് ഗസ്റ്റ് വരാൻ പാടില്ല. അപ്പോൾ ഞാൻ പറയുന്നു അവരുടെ അടുത്ത്, ഞാൻ സൈക്കോളജിസ്റ്റ് ആണ്, എനിക്ക് കൗൺസിലിംഗ് ആണ് എൻ്റെ തൊഴിൽ, അതിൽ കാര്യമില്ല, ഡിവോഴ്സ്ഡ് ആയതുകൊണ്ട് ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീ ആയതുകൊണ്ട് തന്നെ മകളും ഞാനും മാത്രമേ ഉള്ളതുകൊണ്ട് തന്നെ ഒരിക്കലും പുരുഷന്മാർ ഫ്ലാറ്റിൽ വരാൻ പാടില്ല. അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ, പിന്നെ എനിക്ക് ഒരു ഇതുണ്ട്, ഇങ്ങനെയുള്ള ഓരോ പ്രതികരണങ്ങളും പ്രതിസന്ധികളും വരുമ്പോഴാണ് നമ്മൾ വീടരുത്, മുന്നോട്ട് പോകണം എന്ന് തീരുമാനമെടുക്കേണ്ടത്. ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞ് അവരൊന്ന് ആ ഒരു ട്രോമ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവർ ആരും സന്തോഷത്തിലല്ല, എല്ലാവരും സന്തോഷത്തിലല്ല, ബഹുഭൂരിപക്ഷ പേരും വേദനയിൽ തന്നെയാണ് ഡിവോഴ്സ് ചെയ്യുന്നത്. അവർ തിരിച്ചു വന്ന് കഴിഞ്ഞ് ആ അടുത്ത സെക്കൻഡ് തൊട്ട് പുതിയ വിവാഹത്തെ പറ്റിയിട്ടായിരിക്കും ചർച്ച. അടുത്ത വിവാഹം, അതായത് പുരുഷനില്ലാതെ സ്ത്രീ ഒറ്റയ്ക്ക് നിൽക്കാൻ പാടില്ല. ഒരു സങ്കടം മുന്നിൽ വെക്കുമ്പോൾ വെളിച്ചം കാട്ടിത്തരേണ്ടവരാണ് കണ്ണടയ്ക്കുന്നത്. കാരണം വിവാഹമോചിതയായ സ്ത്രീയാണ്, അവൾക്കൊപ്പം നിന്നാൽ നമുക്കും നാളെ എന്തെങ്കിലും. അത്രമാത്രം കഷ്ടം നിറഞ്ഞൊരവസ്ഥയിൽ കൂടാണ് പല സ്ത്രീകളും പോകുന്നത്. അങ്ങനെ അല്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ജോലിയുള്ള സ്ത്രീകളും അതെ, ജോലിയില്ലാത്ത സ്ത്രീകളും അതെ. വീട്ടിലായിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് അടുത്ത ഇതെന്ന് വെച്ചാൽ ഇവരെ എത്രയും പെട്ടെന്ന് അടുത്ത പുരുഷനെ ഏൽപ്പിക്കണം. കാരണം ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അവൾ ഒറ്റയ്ക്ക് നിന്നാൽ സമൂഹം അവളെ വിവാഹമോചിത എന്ന് പറഞ്ഞാൽ അതിനകത്തിൽ ഒരു നെഗറ്റീവാണ്, മുഴുവൻ നെഗറ്റീവാണ്. അപ്പം അങ്ങനെ ഒരു സ്ത്രീക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ പഴയ ഓർമ്മകളുണ്ടോ, അതിനകത്തിൽ അവൾക്ക് ഇന്നും അതിന്ന് എത്രയോ സ്ത്രീകൾ പറയാനുണ്ട്, ഡിവോഴ്സ് ചെയ്തു അല്ലെങ്കിൽ ഒന്നും വേണ്ട, മരണപ്പെട്ട ഭർത്താവ് അങ്ങനൊരവസ്ഥയിൽ പോലും 1 മാസം കഴിയുന്നതിന് മുമ്പേ അടുത്ത ഒരു വിവാഹം ആലോചിക്കുകയാണ്. അതായത് ഒരു പുരുഷൻ ഇല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് എക്സിസ്റ്റൻസ് ഇല്ല എന്ന് വരുത്തി തീർക്കുകയാണ്. ടോക്സിക് എന്ന് പറയുന്നാൽ അതിൽ ഏറ്റവും കൂടുതൽ ടോക്സിസിറ്റി എപ്പോഴാണ് അനുഭവിക്കുന്നത്? നമ്മുടെ പങ്കാളി നമ്മളെ ചതിക്കുകയാണെന്നുള്ളൊരു തിരിച്ചറിവാണ്. അതാണ് അതൊരു വല്ലാത്ത, ആ ഒരു തിരിച്ചറിവ് വരുമ്പോഴാണ് ഈ കൗൺസിലിംഗിൽ തന്നെ ഡിവോഴ്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു റീസൺ ആയിട്ട് പറയുന്നത് ചതിയാണ്, പങ്കാളികളിൽ നിന്നുള്ളൊരു ചതിയാണ്. അപ്പോൾ ആ ചതി എന്ന് പറയുമ്പോൾ മനസ്സിലാകുകയും എന്നാൽ പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയിലുമുള്ള സ്ത്രീകളുണ്ട്. അപ്പം അവരെ സംബന്ധിച്ചോളം കടിച്ചമർത്തിക്കിടക്കുകയാണ്. അപ്പോൾ ആ അമർത്തൽ എന്ന് പറയുന്നത് ഹോർമോൺസിനെ എല്ലാം അഫക്റ്റ് ചെയ്യും. നമ്മളുടെ വികാര വിചാരങ്ങളെ, നമ്മളുടെ മനുഷ്യൻ മനസ്സിൻ്റെ വികാര വിചാരങ്ങളെ എല്ലാം അത് അഫക്റ്റ് ചെയ്യും. അന്നേവരും പലരും പറയും, ഇവളിങ്ങനെ അല്ലായിരുന്നു, ഇവളിപ്പോൾ എന്താ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നു, ഭയങ്കര ദേഷ്യം. ആ ടോക്സിക് റിലേഷൻഷിപ്പിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണത്. അടിച്ചമർത്തി കിടക്കുന്ന വികാര വിചാരങ്ങൾ, ഞാൻ ചതിക്കപ്പെടുകയാണ് എനിക്ക്, പിന്നെ അതുപോലെ സ്ഥാനമില്ലാത്ത ഇടങ്ങൾ. നമുക്ക് മനസ്സിലാവുകയാണ് ഈ ജീവിതത്തിൽ എനിക്കൊരു സ്ഥാനമില്ല, ഇയാളുടെ ലൈഫിൽ അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നമുക്ക് സ്ഥാനമില്ല, പക്ഷെ നമുക്ക് ഇറങ്ങി വരാൻ വയ്യ. എന്തുകൊണ്ടാണ് ഇറങ്ങി വരാത്തതെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ സ്ത്രീകളോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അവർക്ക് ധൈര്യമില്ലാഞ്ഞിട്ടല്ല, ആ ബന്ധം വിട്ടു വരാനുള്ള ധൈര്യക്കുറവ് ഒന്നുമല്ല. പക്ഷേ അത് കഴിഞ്ഞ് ഈ സൊസൈറ്റിയിലോട്ട് ഇറങ്ങി വന്നതിന് ശേഷം എന്തൊക്കെയാണ് ഫേസ് ചെയ്യേണ്ടി വരിക എന്നുള്ളൊരു പേടിയാണ് പലരും പറഞ്ഞ് കേട്ട അറിവുകളും. അവരുടെ തന്നെ ഈ ചുറ്റുപാടും ഒന്ന് ഡിവോഴ്സ് ചെയ്യാമെന്ന് ചിന്തിച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ഈ ചുറ്റുപാടുമൊക്കെ നിരീക്ഷിച്ച് തുടങ്ങും. എങ്ങനെയാണ് മറ്റുള്ളവരോട് ഡിവോഴ്സ് ചെയ്ത് മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറുന്നത്, അവരെക്കുറിച്ചുള്ള ചർച്ചകൾ എന്തൊക്കെയാണ്, ഇതിലെല്ലാം നമ്മൾ ചെവി കൊടുക്കും. അപ്പോഴാണ് പലപ്പോഴും സ്ത്രീകൾ തീരുമാനമെടുക്കുന്നത് വേണ്ട, ടോക്സിക് ആയിട്ടുള്ള ബന്ധത്തിൽ കിടക്കുന്നത് തന്നെയാണ്
സന്തോഷം അല്ലെങ്കിൽ സമാധാനം, ഇതിനേക്കാളും സന്തോഷം സമാധാനം അതാണ്. കാരണം അത്രമാത്രം സമൂഹ ഒരു വേട്ടക്കാരൻ്റെ മനസ്സോടുകൂടിയായിരിക്കും ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള സ്ത്രീകളെ കാണുന്നതും അവരോട് ഇടപെടുന്നതും. കല്യാണം കഴിക്കുമ്പോൾ ആരും രണ്ട് ദിവസം കഴിഞ്ഞ് ഡിവോഴ്സ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരിക്കത്തില്ല. അപ്പോൾ ആ ഡിവോഴ്സ് എന്ന് പറയുന്നത് അതൊരു പെയിൻഫുൾ പ്രോസസ്സ് തന്നെയാണ്. ഒരു കയ്യോ കാലോ വെട്ടി മാറ്റുമ്പോഴുള്ള അതേ പെയിൻ തന്നെ ഇതിൽ അനുഭവിക്കും. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റാണ് സ്വന്തം കുടുംബത്തിലാണെങ്കിലും പിന്നെ അവർ ചിന്തിക്കുന്നത്, ഓ എൻ്റെ മോള് ഡിവോഴ്സായി, അപ്പോൾ ഇനി എല്ലാവരുടെയും കണ്ണുകൾ അവളുടെ മേലെ ആയിരിക്കും. അപ്പോൾ ഒരു 40 or 45 വയസ്സുള്ള ഒരു സ്ത്രീ അല്ലെങ്കിൽ 30 വയസ്സുള്ള സ്ത്രീ, അവരൊരു ഉദ്യോഗസ്ഥയാകട്ടെ, ഇത്രയും വർഷം അച്ഛനും അമ്മയുടെയും സപ്പോർട്ടില്ലാതെ ജീവിച്ചവളായിരിക്കട്ടെ, പക്ഷേ ഡിവോഴ്സ്ഡ് ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ പറയുന്നത് നീ ഇനി വളരെ സൂക്ഷിക്കണം, നീ ഇനിയാണ് സൂക്ഷിക്കേണ്ടത്, കാരണം ഡിവോഴ്സ് ചെയ്തവരായതുകൊണ്ട് നാട്ടുകാരൊക്കെ നിന്നെ കുറച്ചും കൂടി നോക്കും. അപ്പോൾ അവിടെ തൊട്ട് സ്ത്രീകളുടെ ഒന്നേ അവർ ശക്തി കൊടുക്കേണ്ടത് ആരാ? നമ്മുടെ പാരൻസും നമ്മുടെ കുടുംബവുമാണ്. പക്ഷെ അവരാണ് ഇങ്ങനത്തെ വാക്കുകൾ പറഞ്ഞ് കൂടുതലും തളർത്തുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാനെപ്പോഴും ഈ സ്കൂൾസിലും കോളേജസിലും പോകുമ്പോൾ അധ്യാപകരുമായിട്ട് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്. അതായത് കുട്ടികൾ എന്തെങ്കിലും പ്രശ്നം കാണിക്കുമ്പോൾ അത് ആ കുട്ടികളാകുമ്പോൾ കുരുത്തക്കേടുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോഴത്തെ കുട്ടികൾക്ക് എക്സ്പോഷർ കൂടാതാണ് അതിൻ്റെതായ പല പല പ്രശ്നങ്ങളും രീതികളും ഒക്കെ ഉണ്ട്. പക്ഷേ അവരെന്തെങ്കിലും കാണിക്കുമ്പോഴോ എന്തെങ്കിലും പ്രശ്നങ്ങൾ തെറ്റുകൾ കുട്ടികളുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോഴോ ഇവർ ചർച്ച ചെയ്യുന്നത് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് അത് ഡിവോഴ്സ്ഡ് പേരൻസ് ആണ്, ബ്രോക്കൺ ഫാമിലിയാണ്. പിന്നെ കുറേ അമ്മമാരും പറയുന്ന കാര്യമുണ്ട്, ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ മക്കൾക്ക് നല്ല ഭാവി കിട്ടില്ല, അവരുടെ കല്യാണത്തിനെ ബാധിക്കും, അവരുടെ എല്ലാം ഏത് കാര്യത്തിന് നോക്കുവാണെങ്കിൽ അത് അച്ഛനെ അല്ല ബാധിക്കുന്നത്, അമ്മമാർ. അമ്മ ഒരു സ്ത്രീ എന്തുകൊണ്ട് വിവാഹ ജീവിതത്തിൽ നിന്നിറങ്ങി? അവൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തൻ്റെയും ഒരുമ്പെട്ടോളുമാണ്. എൻ്റെ ഉദ്യോഗം എന്ന് പറയുന്നത് കൗൺസിലിംഗ് ആണ്. അപ്പോൾ ഞാൻ നേരിട്ട ഒരു സിറ്റുവേഷനിൽ ഞാൻ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം അത് തന്നെയായിരുന്നു. ഞാനൊരു ഫാമിലി കൗൺസിലറാണ്, ഡിവോഴ്സ് ചെയ്ത ഫാമിലി കൗൺസിലറിന് ഇനി എങ്ങനെ അതിൽ തുടരാൻ പറ്റും? അപ്പോൾ ഡിവോഴ്സ് ആണെന്ന് പറയാൻ തന്നെ സത്യം പറഞ്ഞ സമൂഹത്തിൽ സ്ത്രീകൾക്ക് പേടിയാണ്, പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവർ കാണുന്നതെന്ന്. പക്ഷേ ഈ ഒരു ഉദ്യോഗത്തിൽ നിൽക്കുമ്പോൾ ഞാൻ ഡിവോഴ്സ് ചെയ്യാമെന്ന് പറയാതെ ചെയ്യാനും എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഡിവോഴ്സി ആയിട്ടുള്ള കൗൺസിലറിന് ഇത് എങ്ങനെയാണ് കൗൺസിൽ ചെയ്യാൻ പറ്റുക? കുടുംബ ബന്ധത്തിനെ കുറിച്ച് ഇവൾക്ക് എന്തറിയാം? ഇവളോട് ഇടപെടുന്ന പെൺകുട്ടികൾ നാളെ കുടുംബത്തിന് നിരക്കാത്തവളായി തീരത്തില്ലേ? അപ്പോൾ എൻ്റെ തൊഴിലിനെയായിരുന്നു ഫോക്കസ് ചെയ്തത്. അവിടെ നിന്ന് മുന്നോട്ട് നീങ്ങുക എന്ന് പറയുന്നത് ശരിക്കും വല്ലാത്തൊരു യുദ്ധം തന്നെയായിരുന്നു. ഇതെല്ലാം വെച്ചിട്ടാണ് മുന്നിൽ വരുന്ന ക്ലയൻസിനെ എങ്ങനെയാണ് ഒരു പ്രശ്നം ഡീൽ ചെയ്യുക. നമ്മൾ വിചാരിക്കുന്ന കണക്ക് മറ്റുള്ളവർ നമ്മളോട് പെരുമാറണം എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ അവർ പെരുമാറുന്നതിന് നമ്മൾ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളൊരു നിലപാടെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും സാധാരണ സ്ത്രീകളെക്കാളും ഡിവോഴ്സി ആയിട്ടുള്ള സ്ത്രീകൾക്ക് ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. സ്ത്രീകൾ ഡിപ്രഷനുമായിട്ട് വരുന്നത് മൊത്തം ഹസ്ബൻഡിൻ്റെ ടോക്സിക് റിലേഷൻഷിപ്പിൽ നിന്ന് മാത്രമല്ല, സൊസൈറ്റി കൊടുക്കുന്ന കുറേ സങ്കടങ്ങളുണ്ട്. ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കത്തില്ല, ഒരു തരത്തിലും. പൊതുവായിട്ടൊരു ഇതുണ്ട്, വിവാഹമോചിതരായ സ്ത്രീകളൊക്കെ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും, സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും എന്നൊക്കെ ഉള്ളൊരു ഒരു ധാരണയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇപ്പം ഫോർച്ചുനേറ്റ്ലി എന്ന് തന്നെ പറയണം, എനിക്ക് വ്യക്തിപരമായി ഞാൻ വിവാഹമോചിതയായിട്ട് ഒരു പുരുഷനിൽ നിന്നും ലൈംഗികമായിട്ടുള്ള ചൂഷണങ്ങളോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള സമീപനമോ ഒന്നും തന്നെ നേരിടേണ്ടി വന്നിട്ടില്ല. പക്ഷേ എനിക്കത് നേരിട്ടേക്കാം എന്ന് എന്നെ ഭയപ്പെടുത്തുകയും എന്നെ നിരന്തരം നോക്കിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകളുമാണ് എന്നെ ഭയപ്പെടുത്തിയിട്ടുള്ളത്. ഒറ്റപ്പെട്ട് പ്രതിസന്ധിയിൽ നിൽക്കുന്ന എല്ലാ സ്ത്രീകൾക്കും അറിയാം, പുരുഷന്മാരെ നിന്നും അത്രയും അങ്ങനെ വലിയതായിട്ട് എന്താ പറയുക, വേട്ടക്കാരൻ്റെ മനോഭാവമുള്ളവരാണ് എല്ലാ പുരുഷന്മാരിൽ നിന്നും ഒരു സ്ത്രീക്കും അനുഭവം ഉണ്ടായാലും ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ. പക്ഷേ ഒറ്റപ്പെട്ട് നിൽക്കുന്ന എല്ലാ സ്ത്രീകൾക്കും മനസ്സിലാവും സ്ത്രീ തന്നെയാണ് സ്ത്രീയുടെ മുഖ്യ ശത്രു എന്നതുള്ളൂ. അപ്പം ഈ ഒരു കാര്യമാണ് മാറേണ്ടത്. അപ്പം ഈ ഒരു വനിതാ ദിനം എന്ന് പറയുമ്പോൾ നമ്മൾ തളർന്നു കിടക്കുന്നവളെ, ഇപ്പോൾ
സെലിബ്രിറ്റികൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ, സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്ന ഒരു സ്ത്രീക്ക് ഒരു പ്രശ്നം വന്നാൽ, സെലിബ്രിറ്റികളുടെ അമ്മയാവാനും ചേച്ചിയാവാനും രക്ഷകയാവാനും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ തളർന്നു കിടക്കുന്ന എന്നെ പോലെയൊക്കെയുള്ള സാധാരണ സ്ത്രീകൾക്ക് ഈ സമൂഹത്തിൽ മറ്റ് സ്ത്രീകൾ എന്ത് സപ്പോർട്ടാണ് കൊടുക്കുന്നത്? നമ്മളൊരു കാര്യം പറഞ്ഞ പോലെ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ, വെളിച്ചം കാട്ടി തരേണ്ടവർ കണ്ണടയ്ക്കുന്നല്ലാതെ ഒന്നും തന്നെ സംഭവിക്കാറില്ല.